നമസ്കാരം. ന്യൂസ് അറ്റ് വണ്ണിലേക്ക് സ്വാഗതം. ഞാൻ പ്രജുല. പ്രധാന വാർത്തകൾ. ആലപ്പുഴയിൽ ദേവസ്വം ബോർഡിന്റെ പരീക്ഷ തടസ്സപ്പെടുത്തിയവർക്ക് മർദ്ദനം. ഉദ്യോഗാർത്ഥികളുടെ മർദ്ദനത്തിൽ 5 SNDP യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകർക്ക് പരിക്ക്. എസ് ബാൻഡ് വിവാദത്തെക്കുറിച്ച് പുതിയ അന്വേഷണം നടത്തണമെന്ന് ജി മാധവൻ നായർ. കരാർ റദ്ദാക്കിയത് തെറ്റ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കത്തയച്ചു. പിറവത്ത് UDFന് പിന്തുണ നൽകാനുള്ള NSS തീരുമാനം നടപ്പാകില്ലെന്ന് പ്രതിപക്ഷ നേതാവ്. രണ്ടോ മൂന്നോ പേരുടെ നിലപാട് മുഴുവൻ NSSുകാരുടെയും അഭിപ്രായമല്ലെന്നും VS അച്യുതാനന്ദൻ. ഇറ്റാലിയൻ കപ്പലിലെ പരിശോധന പൂർത്തിയായി. കണ്ടെടുത്ത ആയുധങ്ങൾ നാളെ കൊല്ലം മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് മുന്നോട്ടു പോകുമെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി AK ആന്റണി. ത്രിരാഷ്ട്ര ക്രിക്കറ്റിൽ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യയ്ക്ക് 253 റൺസ് വിജയലക്ഷ്യം. വാർണർക്കും വെയ്ഡിനും ഡേവിഡ് ഹസിക്കും അർദ്ധ സെഞ്ചുറി. ഒളിമ്പിക്സ് യോഗ്യതാ ഹോക്കി പുരുഷ ഫൈനലിൽ ഇന്ത്യ ഇന്ന് ഫ്രാൻസിനെ നേരിടും. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. ആലപ്പുഴയിൽ ദേവസ്വം ബോർഡിന്റെ പരീക്ഷ തടസ്സപ്പെടുത്തിയവർക്ക് മർദ്ദനം. നിയമനങ്ങൾ PSCക്ക് വിടണം എന്നാവശ്യപ്പെട്ട് SNDP യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരാണ് പരീക്ഷ തടസ്സപ്പെടുത്തിയത്. ഇതേ തുടർന്ന് പ്രവർത്തകരും ഉദ്യോഗാർത്ഥികളും തമ്മിൽ ഏറ്റുമുട്ടി. 5 യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകർക്ക് പരിക്കേറ്റു. സന്ദീപ് ചേരുന്നു. സന്ദീപ്, എന്തായിരുന്നു സംഭവിച്ചത്? പ്രജില, ഇന്ന് ആലപ്പുഴയിൽ നടന്ന ദേവസ്വം ബോർഡിന്റെ വിവിധ തസ്തികകളിലേക്കുള്ള പരീക്ഷ ആലപ്പുഴ TD ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു നടന്നിരുന്നത്. ഈ ദേവസ്വം ബോർഡിലേക്കുള്ള കഴകം, ഗാർഡ്, തളി എന്നീ 3 തസ്തികകളിലേക്കായിരുന്നു പരീക്ഷ ദേവസ്വം ബോർഡ് നടത്തിയത്. 35 വയസ്സായിരുന്നു പരീക്ഷാർത്ഥികൾക്ക് വേണ്ട ഏറ്റവും ഉയർന്ന പ്രായപരിധി. ഈ ദേവസ്വം ബോർഡ് അപേക്ഷ സ്വീകരിച്ചപ്പോൾ തന്നെ 35 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ അപേക്ഷകളൊക്കെ തള്ളിയിരുന്നു. എന്നാൽ ഈ തള്ളിപ്പോയ അപേക്ഷകളെല്ലാം തന്നെ പിന്നോക്ക വിഭാഗക്കാരുടേതാണെന്നും ഇന്ന് പരീക്ഷ എഴുതാൻ വന്നതിൽ പലരും 35 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുന്നോക്കക്കാരാണെന്നും ആരോപിച്ചാണ് യൂത്ത് ലീഗിന്റെ, ക്ഷമിക്കണം, യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം പ്രവർത്തകർ പരീക്ഷ നടത്താൻ അതിലേക്ക് തള്ളിക്കയറാനെത്തിയത്. യൂത്ത് മൂവ്മെന്റ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സന്തോഷ് ശാന്തി, ചേർത്തല SNDP യൂണിറ്റ് പ്രസിഡന്റ് ജയകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ 15 പ്രവർത്തകരാണ് പരീക്ഷാ ഹോളിലേക്ക് കടന്നു കയറിയത്. ഇവർ പരീക്ഷാ ഹോളിൽ കടന്നു കയറുകയും ഉദ്യോഗാർത്ഥികളുടെ കയ്യിൽ നിന്നും ചോദ്യപേപ്പറുകളും ഉത്തരക്കടലാസുകളും വലിച്ചു കീറി എറിയുകയുമായിരുന്നു. ഇതിനുശേഷം പരീക്ഷ തടസ്സപ്പെടുത്തിയതിന്റെ സന്തോഷത്തിൽ വെളിയിലേക്ക് ഇറങ്ങുമ്പോഴാണ് വെളിയിൽ കാത്തു നിന്ന ഉദ്യോഗാർത്ഥികൾക്കൊപ്പം എത്തിയ ബന്ധുക്കൾ ഈ യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരെ മർദ്ദിച്ചത്. അതി ക്രൂരമായി തന്നെ വളഞ്ഞിട്ട് യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരെ മർദ്ദിക്കുകയായിരുന്നു. ഇവർ ആകെ 15 പേർ മാത്രമാണ് ഉണ്ടായിരുന്നത്.
അതേസമയം ഉദ്യോഗാർത്ഥികളുടെ ബന്ധുക്കളായി നിരവധി ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി ചേർന്ന് പരീക്ഷ തടസ്സപ്പെടുത്തിയതിനാൽ യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരെ മർദ്ദിച്ചു. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സന്തോഷ് ശാന്തി ഉൾപ്പെടെ 5 പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മിക്കവർക്കും മൂക്കിനാണ് മുഖത്തുമാണ് പരിക്ക് ഏറ്റിരിക്കുന്നത്. ഇവരെ വളഞ്ഞിട്ട് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അപ്പോഴേക്കും സംഭവം അറിഞ്ഞ പോലീസ് എത്തുമ്പോഴേക്കും പ്രവർത്തകർക്ക് മർദ്ദനം ഏറ്റിരുന്നു. പോലീസ് എത്തി യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരെയാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അതേസമയം യൂത്ത് മൂവ്മെന്റുകാരെ മർദ്ദിച്ച മറ്റുള്ളവരെ കസ്റ്റഡിയിൽ എടുത്തില്ല എന്ന് ഇപ്പോൾ പ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. പരിക്കേറ്റ 5 ഇപ്പോൾ ആലപ്പുഴ ജനറൽ ആശുപത്രി ചികിത്സയിലാണ്. ഈ ദേവസ്വം ബോർഡിന്റെ നിയമനങ്ങൾ PSC വിടുക, മുന്നോക്കക്കാർക്ക് വേണ്ടി സംവരണ തത്വങ്ങൾ അട്ടിമറിച്ചത് പുനഃസ്ഥാപിക്കുക എന്നിവ ഉന്നയിച്ചായിരുന്നു പ്രവർത്തകരുടെ മാർച്ച് പ്രതിഷേധം. പ്രജില തിരിച്ചെത്താം. SNDP യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ തുഷാർ വെള്ളാപ്പള്ളി, ആലപ്പുഴയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? എന്തിനായിരുന്നു യൂത്ത് മൂവ്മെന്റിന്റെ പ്രതിഷേധം? റിപ്പോർട്ടർ തന്നെ വളരെ വ്യക്തമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം അവിടെ 35 മേളിൽ പ്രായമുള്ള ഈഴവരായിട്ടുള്ള മുഴുവൻ ഈഴവരാതി പിന്നോക്കക്കാരായിട്ടുള്ള ആളുകൾ മുഴുവൻ മാറ്റി നിർത്തിക്കൊണ്ട്, എന്നാൽ യഥാർത്ഥത്തിൽ 40 മുകളിലുള്ള മുന്നോക്കക്കാർക്ക് വരെ അവിടെ പരീക്ഷ എഴുതുവാൻ വേണ്ടിയുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടുള്ള ഒരു സംവിധാനമാണ് ഇന്ന് അവിടെ നടക്കുന്നുണ്ടായത്. അതിനെതിരെ അവിടുത്തെ യൂത്തൂബിന്റെ പ്രവർത്തകർ അവരുടെ അവിടുത്തെ ഇത് എന്റെ ഉദ്യോഗസ്ഥരായിട്ടുള്ള യൂത്തൂബിന്റെ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നേരത്തെ തന്നെ ഇത് വളരെ പ്രിഫറൻഡായിരുന്നു വ്യക്തമാണല്ലോ. സാധാരണ ഒരു പരീക്ഷാ സ്ഥലത്ത് എന്തെങ്കിലും ഒരു പ്രതിഷേധമായി ചെല്ലുന്ന ഒരാളിനെ ഒരിക്കലും ഇത്തരം ഗേറ്റ് കൂട്ടിയിട്ട് ആക്രമിക്കുന്ന ഒരു നിലപാട് അല്ലെങ്കിൽ എങ്കിലും രീതിയിൽ ഒരു വളരെ ക്രൂരമായി തന്നെ അവരെ 5-6 മർദ്ദിക്കുകയുണ്ടായി. അത് നേരത്തെ തന്നെ പ്ലാൻഡ് ആയിട്ട് ആളുകൾ അവിടെ ഗുണ്ടകളായിട്ടുള്ള ആളുകൾ നിർത്തിയും അവരെ ഉപദ്രവിക്കാനുണ്ടായത്. പക്ഷേ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി, ദൃശ്യങ്ങളിൽ നിന്നും വളരെ വ്യക്തമാണ് സ്ത്രീകൾ അടക്കമുള്ള ഉദ്യോഗാർത്ഥികളോട് കയർത്ത് സംസാരിക്കുന്നത് കാണാം. യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകർ അവരുടെ കയ്യിൽ നിന്നും ക്വസ്റ്റ്യൻ പേപ്പർ ബലമായി പിടിച്ചു വാങ്ങുന്നു. അതൊക്കെ സാധാരണ അവിടെ ഈ ഒരു കേരളത്തിലുള്ള ഈഴവരാതി പിന്നോക്കക്കാർക്ക് കൂടെ അവകാശപ്പെട്ട ഒരു കാര്യം അവർക്ക് കിട്ടേണ്ട തൊഴിൽ, അത് കിട്ടാതെ വരുമ്പോൾ അവരുടെ പ്രതികരണം അത് വളരെ മോശമായിരിക്കും. കേരളം നമുക്ക് തന്നെ അറിയാവുന്നതാണ്, നമ്മൾ ജനിച്ച നമുക്ക് കിട്ടാതെ വരുന്ന അവകാശങ്ങൾ കിട്ടാതെ വരുമ്പോഴാണ് പലപ്പോഴും തീവ്രവാദം ഉണ്ടാകുന്നതെന്ന് പറയപ്പെടുന്ന ഈ രാജ്യത്ത്. ഈഴവരാതി പിന്നോക്കക്കാരായിട്ടുള്ള കുട്ടികൾക്ക് അവർക്ക് കിട്ടേണ്ട അവസരം കിട്ടാതെ വന്നപ്പോൾ അതിന് പ്രതികരിച്ചത് ശരിയാണ്. പക്ഷേ പ്രതികരിക്കാൻ പ്രതിഷേധിക്കാൻ മറ്റെന്തെല്ലാം വഴികളുണ്ടായിരുന്നു ശ്രീ തുഷാർ വെള്ളാപ്പള്ളി? പാവം ഈ ഉദ്യോഗാർത്ഥികൾ എന്ത് പിഴച്ചു? ഉദ്യോഗാർത്ഥി ഇത് അവിടുത്തെ ഇത് SNDP യോഗം അല്ല, നേരിട്ട് വന്ന് ഓപ്പറേറ്റ് ഒരു കാര്യമൊന്നും അല്ലത്. അവിടുത്തെ യൂത്തൂബിന്റെ ചെറുപ്പക്കാരുണ്ടായിട്ടുള്ള അവരുടെ പ്രതികരണം അവരവിടെ കാണിച്ചു എന്നുള്ളതുള്ളൂ. അതിനെതിരെ വളരെ മോശമായ രീതിയിൽ അതിക്രൂരമായ രീതിയിലാണ് മർദ്ദിക്കുകയുണ്ടായത്. നിങ്ങൾ റിപ്പോർട്ടർ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇത് സംഘടനയ്ക്ക് തന്നെ മോശമായി വരില്ലേ? ജനം മറിച്ചായിരിക്കില്ലേ ചിന്തിക്കുക? ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് സംഘടനയ്ക്കകത്ത് മോശമാണ് കാര്യം. ഇത് ഈഴവരുടെ സംരക്ഷണത്തിന് വേണ്ടി തന്നെയാണ് SNDP യോഗം സ്ഥാപിച്ചിട്ടുള്ളത്. ഈ സമുദായ ഈഴവരാതി പിന്നോക്കക്കാർക്കുള്ള അവർക്ക് എന്തെങ്കിലും അവകാശങ്ങൾ അവഗണിക്കപ്പെട്ടുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിച്ചാൽ അതിന്റെ കൂടെ നിൽക്കാൻ SNDP യോഗത്തിന് ബാധ്യത SNDP യൂത്തൂബിൽ നിർദ്ദേശിക്കും. നന്ദി ശ്രീ തുഷാർ വെള്ളാപ്പള്ളി, ഏഷ്യാനെറ്റ് ന്യൂസിനോട് പ്രതികരിച്ചതിന്. ആലപ്പുഴയിൽ ദേവസ്വം ബോർഡിന്റെ പരീക്ഷ തടസ്സപ്പെടുത്തിയവർക്ക് നേരെ മർദ്ദനമുണ്ടായി. നിയമനങ്ങൾ PSC വിടണമെന്ന് ആവശ്യപ്പെട്ട് SNDP യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരാണ് പരീക്ഷാ ഹാളിലെത്തി പരീക്ഷ തടസ്സപ്പെടുത്തിയത്. ഇതേ തുടർന്ന് പ്രവർത്തകരും ഉദ്യോഗാർത്ഥികളും ഉദ്യോഗാർത്ഥികൾക്കൊപ്പം വന്ന ബന്ധുക്കളും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. 5 യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകർക്ക് സംഭവത്തിൽ പരിക്കേറ്റു. എസ് ബാൻഡ് വിവാദത്തെക്കുറിച്ച് പുതിയ അന്വേഷണം നടത്തണമെന്ന് ISRO മുൻ ചെയർമാൻ ജി മാധവൻ നായർ ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് മാധവൻ നായർ കത്തെഴുതി. നേരത്തെ അന്വേഷിച്ച കമ്മിറ്റി യാഥാർത്ഥ്യങ്ങൾ മറച്ചുവെച്ചാണ് റിപ്പോർട്ട് നൽകിയതെന്ന് മാധവൻ നായർ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. താൻ ഉൾപ്പെടെ 4 ശാസ്ത്രജ്ഞർക്ക് വിലക്ക് ഏർപ്പെടുത്തിയ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജി മാധവൻ നായർ നേരത്തെ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നുവെങ്കിലും സർക്കാർ ഇതുവരെയും അതിന് മറുപടി നൽകിയിട്ടില്ല. എന്നാൽ മാധവൻ നായർക്കെതിരെ നടപടിയെടുക്കാൻ ആധാരമാക്കിയ അന്വേഷണ റിപ്പോർട്ടുകൾ ISRO പുറത്തുവിട്ടിരുന്നു. ഇതിലുന്നയിക്കുന്ന എല്ലാ ആരോപണങ്ങൾക്കും അക്കമിട്ട് മറുപടി നൽകിക്കൊണ്ടാണ് പ്രധാനമന്ത്രി കാര്യാലയത്തിന്റെ ചുമതലയുള്ള സഹമന്ത്രി വി നാരായണസ്വാമിക്ക് മാധവൻ നായർ പുതിയ കത്തെഴുതിയത്. കരാറിനെക്കുറിച്ച് അന്വേഷണം നടത്തിയ 2 സമിതികളിൽ BK ചതുർവേദി റോദം നരസിംഹ സമിതിയുടെ റിപ്പോർട്ട് തൃപ്തികരമാണ്. എന്നാൽ പ്രത്യുഷ് സിൻഹ സമിതിയുടെ റിപ്പോർട്ട് വസ്തുതകൾ മനസ്സിലാക്കാതെയും തങ്ങളുടെ ഭാഗം കേൾക്കാതെയുമുള്ളതാണെന്ന് മാധവൻ നായർ കുറ്റപ്പെടുത്തി. പല കാര്യങ്ങളും യാഥാർത്ഥ്യങ്ങൾ പലതും മറച്ചു വെച്ചിട്ടാണ് ഗവൺമെന്റിനെ അറിയിച്ചിട്ടുള്ളത്. അതിനെപ്പറ്റിയും വിശദമായി അന്വേഷണം വേണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബഹിരാകാശ കമ്മീഷന് ബഹിരാകാശ വകുപ്പ് തെറ്റായ വിവരങ്ങളാണ് നൽകുന്നതെന്നും ഈ തെറ്റ് മറച്ചു വെക്കാൻ താൻ ഉൾപ്പെടെ 4 ശാസ്ത്രജ്ഞരെ ബലിയാടാക്കുകയാണ് ചെയ്തതെന്നും കത്തിൽ പറയുന്നു. എന്ത് കാര്യം ചോദിച്ചാലും സീക്രട്ടാണ് സീക്രട്ടാണെന്ന് പറഞ്ഞ് നടക്കുന്നത് കാരണം എന്തൊക്കെയോ കൂടാതെ ഇതിന്റെ പുറകിലുണ്ടെന്ന് കരുതാൻ തോന്നുന്നുണ്ട്.
കരാറിനെ കുറിച്ച് ആദ്യം അന്വേഷിച്ച ബി എൻ സുരേഷ് സമിതി കരാർ റദ്ദാക്കാൻ ശുപാർശ ചെയ്തിട്ടില്ല. ഈ വിവരവും ബഹിരാകാശ കമ്മീഷനെ അറിയിക്കുന്നതിൽ പരാജയപ്പെട്ടു. കരാർ റദ്ദാക്കിയ നടപടിയിലും നിരവധി വീഴ്ചകളുണ്ട്. പുതിയ ഒരു സമിതി രൂപീകരിച്ച് എല്ലാ കാര്യങ്ങളും പരിശോധിച്ചാൽ മാത്രമേ യഥാർത്ഥ വസ്തുതകളും ക്രമക്കേടുകൾക്ക് പിന്നിൽ ആരാണെന്ന കാര്യവും പുറത്തുവരുള്ളൂ എന്ന് മാധവൻ നായർ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. മാധവൻ നായരെ അനുകൂലിച്ച് പ്രമുഖ ശാസ്ത്രജ്ഞൻ റോദം നരസിംഹ ബഹിരാകാശ കമ്മീഷനിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാജിവെക്കുക കൂടി ചെയ്തതോടെ സർക്കാർ കൂടുതൽ സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ്, ന്യൂഡൽഹി. മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ചു കൊന്ന സംഭവത്തിൽ ഇറ്റാലിയൻ കപ്പലായ എൻറിക്ക ലെക്സിയിലെ പരിശോധന പൂർത്തിയായി. അറസ്റ്റിലായ നാവികർ ഉപയോഗിച്ച ആയുധങ്ങൾ പോലീസ് കണ്ടെടുത്തു. നാളെ കൊല്ലം മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്ന ആയുധങ്ങൾ തുടർന്ന് വിദഗ്ധ പരിശോധനയ്ക്കായി തിരുവനന്തപുരത്തേക്ക് അയക്കും. ഇന്നലെ രാവിലെ തുടങ്ങിയ കപ്പലിലെ പരിശോധന ഇന്നു പുലർച്ചെ 2:30 പൂർത്തിയായത്. കേസന്വേഷണത്തിന് ആവശ്യമായ ആയുധങ്ങൾ വലിയ ഇരുമ്പ് പെട്ടികളിലാക്കി മുദ്രവെച്ച് പോലീസ് പുറത്തെത്തിച്ചു. കണ്ടെടുത്ത ആയുധങ്ങൾ കോടതിയിൽ ഹാജരാക്കിയ ശേഷം വിദഗ്ധ പരിശോധനയ്ക്ക് അയക്കുമെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ എം ആർ അജിത് കുമാർ അറിയിച്ചു. ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ വസ്തുക്കളും ഈ ഷിപ്പിൽ നിന്നും ഞങ്ങൾ സീസ് ചെയ്തിട്ടുണ്ട്. സീസ് ചെയ്ത വസ്തുക്കൾ ഞങ്ങൾ കോടതിയിൽ കൊടുക്കും. കോടതിയിൽ നിന്നും അത് ട്രിവാൻഡ്രത്തെ ഫോറൻസിക്സ് ലൈൻസ് ലാബ് എക്സാമിനേഷന് പോകും. അതിനുശേഷം ബാക്കിയുള്ള അന്വേഷണം തുടരും. കേരള പോലീസിലെ ബാലിസ്റ്റിക് വിദഗ്ധരുടെയും വിരലടയാള വിദഗ്ധരുടെയും സഹായത്തോടെയാണ് ആയുധങ്ങൾ കണ്ടെടുത്തത്. നാവികസേനയും തീരസംരക്ഷണ സേനയും കസ്റ്റംസും കപ്പലിലെ പരിശോധനയിൽ പോലീസിനെ സഹായിച്ചു. ഇറ്റാലിയൻ സൈന്യത്തിലെ 2 മേജർമാരുടെ കൂടി സാന്നിധ്യത്തിലായിരുന്നു കപ്പൽ അരിച്ചുപെറുക്കിയുള്ള പരിശോധന. ആയുധങ്ങൾക്കൊപ്പം കേസ് അന്വേഷണത്തിനാവശ്യമായ രേഖകളും കപ്പലിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. 15 മണിക്കൂറോളം നീണ്ട പരിശോധനയ്ക്കും തെരച്ചിലിനും ശേഷമാണ് പോലീസ് അന്വേഷണ സംഘം ബാലിസ്റ്റിക് പരിശോധനയ്ക്കാവശ്യമായ ആയുധങ്ങളും സാധന സാമഗ്രികളും കണ്ടെടുത്തത്. എൻറിക്ക ലെക്സിയിൽ നിന്ന് ക്യാമറാമാൻ അനീഷ് ടോമിനൊപ്പം പി ആർ വന്ദന, ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി. കടലിലെ കൊലപാതക കേസ് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകുമെന്ന് കേന്ദ്ര പ്രതിരോധമന്ത്രി എ കെ ആന്റണി പറഞ്ഞു. ഇക്കാര്യത്തിൽ കേരളത്തിന് കേന്ദ്രത്തിന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കുമെന്നും ആന്റണി തിരുവനന്തപുരത്ത് പറഞ്ഞു. ഇപ്പോൾ അന്വേഷണം ശരിയായ വഴിക്ക് നീങ്ങുന്നുണ്ട്. കേരള ഗവൺമെന്റ് ഈ കേസ് വളരെ ശക്തമായും ഫലപ്രദമായും കൈകാര്യം ചെയ്യുന്നുണ്ട്. കേരള ഗവൺമെന്റിന്റെ എല്ലാ നീക്കങ്ങൾക്കും കേന്ദ്രത്തിന്റെ പൂർണ്ണമായ പിന്തുണയുണ്ട്. ഈ കേസ് ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകും. ഇന്ത്യയിലെ കോടതികൾ സ്വതന്ത്രമാണ്. ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട് ഈ കേസ് തീരുമാനമെടുക്കും. പി രാജീവ് എംപിക്ക് പാർലമെന്ററി പ്രവർത്തനത്തിന് അമേരിക്കയുടെ സഹായം ലഭിക്കുന്നുവെന്ന് ആരോപണം. എംപിക്ക് വേണ്ടി വിവരശേഖരണം നടത്തുന്നതും ഗവേഷണ പിന്തുണ നൽകുന്നതും പി ആർ എസ് എന്ന സംഘടനയാണെന്നാണ് ആക്ഷേപം. അമേരിക്കയിലെ ഫോർഡ് ഫൗണ്ടേഷന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് പി ആർ എസ്. ഈ സ്ഥാപനവുമായി ഒരു ബന്ധവുമില്ലെന്ന് പറഞ്ഞ പി രാജീവ് ലോക്സഭാ സ്പീക്കർ ചെയർമാനായ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളാണ് താൻ ഉപയോഗിച്ചതെന്നും അറിയിച്ചു. പി ആർ എസ് സംഘടനയുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധവും ഞാൻ ഏർപ്പെട്ടിട്ടില്ല. പിന്നെ എല്ലാ എംപിമാർക്കും പി ആർ എസിന്റെ ഔദ്യോഗികമായിട്ടുള്ള ലെറ്ററുകൾ, ഓരോ ബില്ലിനെ കുറിച്ചുള്ള ബ്രീഫിംഗുകൾ എല്ലാവർക്കും അവർ അയച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് ലാംബ് എന്ന രൂപത്തിൽ തരുമ്പോഴുള്ളത് കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബ് സ്പീക്കറാണ് അധ്യക്ഷൻ, അത് രാജീവ് പ്രതാപ് റോഡിയാണ് അതിന്റെ സെക്രട്ടറി, ഞങ്ങളുടെ മുൻ എം പി ഹനൻ മുള്ളയാണ് അതിന്റെ ട്രഷറർ, ഡി രാജയ്ക്ക് അവർ കൊടുക്കുന്നുണ്ട്, ഇത്തവണ മോയിനുൽ ഹസന് കൊടുത്തിട്ടുണ്ട്, കഴിഞ്ഞ തവണ മോയിനുൽ ഹസന് കൊടുത്തിരുന്നു. ഇത്തവണ അവർ കൂടി കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബ് എന്റെ ഒരു ഇതുകൂടി വിലയിരുത്തിയിട്ട് എന്നെ കൂടി ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ എം പിമാരോട് ചോദിച്ചാലും അറിയാം. അതിപ്പോ തീർത്തും അടിസ്ഥാന